ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന താരമാണ് ഡിംപിൾ റോസ്. ഇപ്പോൾ സഹോദരന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് താരം. സഹോദരൻ ഡോണിന്റെ ഭാര്യ ഡിവൈൻ താങ്കളുടെ കുടുംബത്തിന്റെ ഭാഗമായത് എങ്ങനെയാണെന്ന് വിശദീകരിക്കുകയാണ് ഡിംപിൾ. ഇതാണ് ഇവരുടെ കല്യാണക്കഥ എന്ന ക്യാപ്ഷനോടെ എത്തിയ വീഡിയോ ഡോണിന്റെയും ഡിവൈന്റെയും വിവാഹ വാർഷിക ദിനത്തിലാണ് താരം പങ്കുവച്ചത്. ആദ്യ വിവാഹ ജീവിതം തകർന്ന ശേഷം ഡോൺ ചേട്ടൻ വലിയ വിഷമത്തിലായിരുന്നു. ചേട്ടന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം എനിക്കും ഡാഡിക്കും അമ്മയ്ക്കുമെല്ലാം വലിയ വേദനയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഡിവൈന്റെ ആലോചന ഡോൺ ചേട്ടൻ വരുന്നത്. കോട്ടയം സ്വദേശിനിയാണ് ഡിവൈൻ. ആദ്യം ഈ ആലോചന വേണ്ടെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. കാരണം അന്ന് ഡിവൈന് 23 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പോരാത്തതിന് ഡിവൈന്റെ ആദ്യ വിവാഹവുമാണ്. മറ്റൊരു വിവാഹം എന്നത് ചേട്ടന് പേടിയായിരുന്നു. ഞാനാണ് ആദ്യം ഇനീഷ്യേറ്റീവ് എടുത്ത് ഡിവൈനോട് സംസാരിച്ചത്. ശേഷം ഡിവൈനെ കാണാൻ പോകാൻ ചേട്ടനെക്കൊണ്ട് സമ്മതിപ്പിച്ചു. ഡിംപിൾ പറയുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഡോൺ ചേട്ടൻ ഹാപ്പി ആവുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു നോർമൽ പെണ്ണ് കാണലായിരുന്നില്ല. ചേട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഫയലുമായാണ് ഞങ്ങൾ പോയത്. ഡാഡിയെയും ചേട്ടനെയും കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾ ഒരുപാട് സമയം എടുത്തു. വിവാഹത്തിന് മുമ്പ് കൗൺസിലിങ്ങിനുമെല്ലാം ഡോൺ ചേട്ടൻ വിധേയനായിരുന്നു. ഡിവൈനെ മാത്രം മതിയെന്നാണ് ഞങ്ങൾ അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞത്. ഈ വിവാഹം നടന്നതിൽ അഭിനന്ദിക്കേണ്ടത് ഡിവൈനെയാണ്. ആദ്യം ഡിവൈന്റെ ബന്ധുക്കൾ ഈ വിവാഹത്തോട് എതിർപ്പായിരുന്നു. 23-കാരിയായ പെൺകുട്ടി, ആദ്യമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന പെൺകുട്ടി, രണ്ടാം കെട്ടുകാരനെ ഭർത്താവായി സ്വീകരിക്കണോ എന്നതായിരുന്നു അവരുടെ ചോദ്യം. ഡിവൈന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ചിലപ്പോൾ സമ്മതിക്കില്ല, ഡിംപിൾ വ്യക്തമാക്കി. പലരുടെയും എതിർപ്പുകൾ മറികടന്ന് ശരിക്കും പോരാടിയാണ് ഡോൺ ഡിവൈന് വിവാഹിതരായതെന്നും ഡിംപിൾ പറഞ്ഞു. വിവാഹം ഉറപ്പിക്കുന്ന സമയത്തും ഡോൺ ചേട്ടൻ മനസ്സുകൊണ്ട് ഒട്ടും തയ്യാറായിരുന്നില്ല. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എല്ലാ കാര്യങ്ങളും ഡിവൈനിനോട് ഞങ്ങൾ പറഞ്ഞിരുന്നു. പിന്നീട് ചതിക്കപ്പെട്ടുവെന്ന തോന്നൽ ഉണ്ടാവരുതല്ലോ എന്ന് ഡിംപിൾ പറയുന്നു.